ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അൺബോക്സിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താ പ്രൊഡക്റ്റ് എന്നുണ്ടെങ്കിൽ, നമ്മൾ കാറിലൊക്കെ കുറേ ലോങ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നന്നായിട്ട് ട്രാവൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് മൊബൈൽ ഹോൾഡർ. എനിക്കെപ്പോഴും വളരെ അത്യാവശ്യമായിട്ട് വേണ്ടി വരാറുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് അറിയാത്ത വഴിക്കൂടെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് ട്രാവൽ ചെയ്യുക. ആ സമയത്ത് മൊബൈൽ വയ്ക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു മൊബൈൽ കറക്റ്റായിട്ട് പൊസിഷനിൽ വെക്കാത്തതുകൊണ്ട് പലപ്പോഴും ആക്സിഡൻറ്റിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഞാനൊരു മൊബൈൽ വയ്ക്കാനുള്ളൊരു മൊബൈൽ ഹോൾഡർ വാങ്ങിയിട്ടോ, അത്യാവശ്യം ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളതാണ്. വളരെ നിസ്സാരമായ പ്രൈസിനാണ് നമ്മൾ വാങ്ങിയത്. 241 രൂപയ്ക്കാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഈ പ്രോട്ടോണിക്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്നത്, കാറിൻ്റെ ആയിക്കോട്ടെ, അങ്ങനത്തെ ഈ മൊബൈലിൽ വയ്ക്കുന്ന ഐറ്റംസ് ആയിക്കോട്ടെ, പ്രോട്ടോണിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പ്രോഡക്റ്റിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ പോയി വാങ്ങാവുന്നതാണ്. ഞാൻ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് വാങ്ങാൻ പറയാനുള്ള മെയിനായിട്ടൊരു കാര്യം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു 450 രൂപയ്ക്ക് കാർ വാങ്ങിച്ച സമയത്തൊക്കെ നമ്മൾ ഒട്ടിക്കുന്ന ടൈപ്പില്ലേ, ഗ്ലാസ്സിലൊക്കെ വയ്ക്കുന്ന ഒരു ഒട്ടിക്കുന്ന ടൈപ്പ് കണ്ടിട്ടില്ലേ, നിങ്ങൾ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ്. അത് നമ്മൾ കുറേ നാളുകൾ, ഒരു മാസമൊക്കെ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ആ ഒട്ടിക്കുന്ന ടൈപ്പ് പെട്ടെന്ന് ഊരിപ്പോരുക. നമ്മൾ ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് ബലം കിട്ടുന്നില്ല. അങ്ങനെ ഞാനതൊരു 500 രൂപ വരെ അടുത്തേക്കാണ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. ബട്ട് അത് ആ സ്റ്റിക്കിങ് ആ ഇഫക്റ്റ് ഒരു 6 മന്ത് 1 ഇയറിൻ്റെ ഉള്ളിൽ അത് പോവുകയാണ് ഉണ്ടായത്. അതിനാണ് അത് എവിടെയോ മൂലയ്ക്ക് എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി സൂപ്പർ പ്രൊഡക്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് സ്റ്റിക്കിംഗ് അല്ല, ഇത് നമ്മുടെ AC വെൻറ്റിൽ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബാക്ക് ഇങ്ങനെ റിമൂവ് ചെയ്യാനുള്ളൊരു പാർട്ട് ഉണ്ട്. ആ റിമൂവ് ചെയ്യാനുള്ള പാർട്ട് നമ്മളത് ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഈ സാധനം ഇതിൻ്റെ ഉള്ളൊരു ഹോൾഡ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ഇട്ടതിന് ശേഷം ഹോളിലേക്ക് ഓക്കെ ഫിറ്റായി. ഇത്രയുള്ള പരിപാടി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് ഫിറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ജസ്റ്റ് ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈറ്റായി, പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ AC വെൻറ്റിൻ്റെ ഹോളിലേക്ക് ജസ്റ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷം അടിയിലൊരു സ്നാപ്പ് ഉണ്ടായിരിക്കും. അതിനുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്തു. ഇത്രയുള്ള പരിപാടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈറ്റായി. വളരെ സിമ്പിളാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിൽ മൊബൈൽ വയ്ക്കണോ ആ ഡയറക്ഷനിൽ വയ്ക്കാം. ഇനി നിങ്ങളുടെ മൊബൈലിൻ്റെ ഹോൾഡർ, മൊബൈലിൻ്റെ സൈസ് കൂടുതലാണ്. ഞാൻ ഒരു എക്സാമ്പിളായിട്ട് അതും കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഒരു മൊബൈൽ എടുത്തിരി, മൊബൈലാന്ന് എക്സ്പെക്റ്റ് ചെയ്യുക, ഞാൻ മൊബൈൽ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസ് കൂടുതലാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇത് എക്സ്റ്റെൻഡ് ആവും. പിന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ സൈസിനനുസരിച്ച് നിങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മൊബൈൽ വീണ്ടും ഊരണമെങ്കിൽ ഇങ്ങനെ ഊരാം. അതിനുശേഷം വീണ്ടും ഇങ്ങനെ സെറ്റ് ചെയ്യുക. വളരെ സിമ്പിളാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ വെക്കണമെന്ന് എന്തൊക്കെ മൊബൈൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്യാം, കാറിൽ വെച്ചിട്ടുള്ളത്. അപ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു കാറിലൊക്കെ അല്ലെങ്കിൽ കാറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വാങ്ങിച്ചിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉണ്ട്. സൈസ് തന്നെ വളരെ പ്രൈസും കുറവാണ്. 241 രൂപ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അത്ര വലിയ കോസ്റ്റ് ആണെന്ന് തോന്നുന്നില്ല. നമ്മുടെ സേഫ്റ്റിക്കും എല്ലാ കാര്യത്തിനും ഇത് നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് ഇത് കാറിന് ഫിറ്റ് ചെയ്യണം എൻ്റെ വീഡിയോ കണ്ടിട്ട് വരിക കേട്ടോ. നമ്മൾ പ്രൊഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിൽ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. നമ്മുടെ AC വെൻ്റ് എവിടെയാണെങ്കിൽ AC വെൻറ്റിൽ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടിയിൽ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ ഒരു ക്ലിപ്പ്, അത് നമ്മൾ ലോക്ക് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് അവിടെ ലോക്ക് ആവും. പിന്നെ അവിടെ നിന്ന് നമുക്ക് AC വെൻറ്റിൽ നിന്ന് അത് ഊരിപ്പോരുന്നതല്ല, കറക്റ്റ്ലി ഫിറ്റാണ്. ഞാൻ മൊബൈൽ ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. അപ്പോൾ മൊബൈൽ വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ബാക്കിലത്തെ സ്വിച്ച് ഉണ്ടല്ലോ, ആ സ്വിച്ച് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്റ്റെൻഡ് ആവും. അതിനുശേഷം ജസ്റ്റ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഇതുണ്ടോ, വളരെ സിമ്പിളാണ്. അതിനുശേഷം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ, നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിൽ ഏത് പൊസിഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പ്രോഡക്റ്റ് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. അതോടൊപ്പം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് നമുക്ക് പ്രോട്ടോണിക്സ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.